ഓൺലൈൻ വായ്പാ തട്ടിപ്പ് കേസുകളും ഹണി ട്രാപ്പും ഒന്നും കേരളത്തിന് പുതുതായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമല്ല. അതുകൊണ്ട് തന്നെ കടമക്കുടിയിലേത് ഒറ്റപ്പെട്ട സംഭവവുമല്ല. അത് കടമക്കുടിയിൽ മാത്രം ഒതുങ്ങുന്നതുമല്ല. ചെറിയ തുക 1-2 ആഴ്ച കൊണ്ടോ 1 മാസം കൊണ്ടോ ഒക്കെ തിരിച്ചടയ്ക്കാമെന്ന ധാരണയിലാണ് പലരും ഇത്തരം കെണിയിൽ തലവെച്ച് കൊടുക്കുന്നത്. എന്നാൽ എത്ര അടച്ചാലും വായ്പ തീരില്ല. ഭീഷണികൾ തുടർന്നുകൊണ്ടേയിരിക്കും. കാണാമറയത്തിരിക്കുന്ന ആ ഗൂഢസംഘം ജീവിതവും ജീവനും തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തു. മരിച്ചാലും വേട്ടയാടൽ അവസാനിക്കില്ല എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് കടമക്കുടിയിൽ കണ്ടത്. ഇങ്ങനെ ഈ സംഭവത്തെ എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയും? ഈ തട്ടിപ്പ് കൂട്ടത്തെ എങ്ങനെ പിടിച്ചുകെട്ടാൻ കഴിയും? അന്വേഷണത്തിലെ പ്രതിസന്ധി എന്താണ്? അതിവേഗം അക്കൗണ്ടിലെത്തുന്നത് മരണക്കെണിയാണെന്ന് എങ്ങനെ ബോധ്യപ്പെടുത്തും? സഹകരണ സംഘങ്ങൾക്ക് ഇതിന് ഒരു ബദലാവാൻ കഴിയുമോ? കേരള വിഷൻ ഡിബേറ്റ് ചർച്ച ചെയ്യുകയാണ് കെണിയാകുന്ന വായ്പാ ആപ്പുകൾ. ചർച്ചയിൽ പങ്കെടുക്കുന്നു സുഭാഷ് ബാബു, റിട്ടയർഡ് SP ആണ്. MK ഹരിദാസ് ഉണ്ട്, സാമൂഹ്യ പ്രവർത്തനാണ്. മുജീർ ബഹാൻ, കേരള ബാങ്ക് റീജിയണൽ ഹെഡാണ്. ഫാദർ അഗസ്റ്റിൻ വട്ടോളി, അഡ്വക്കേറ്റാണ്. ജിയാസ് ജമാലുണ്ട്, അഡ്വക്കേറ്റാണ്. ആദ്യം മുജീബ് റഹ്മാനിലേക്കാണ്. സർ, ബാങ്കിങ്